ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാനൊരു തേങ്ങ ചമ്മന്തി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തേങ്ങ ചമ്മന്തി ഇട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കുക. ഇതിപ്പോൾ ഞാനിവിടെ തേങ്ങ ചമ്മന്തി മുളക് ഉണക്കമുളക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ കുറച്ചൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ വറ്റൽ മുളക്, അതായത് ഉണക്കമുളക്, ഉണക്കമുളക് ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്ത്, അതായത് മൂപ്പിച്ചൊന്ന് എടുക്കണം. പിന്നെ കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി നമുക്ക് ആവശ്യത്തിന്, ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ചല്ലി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു ചെറിയ നമ്മുടെ പപ്പട കോലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുത്തിയിട്ട് സ്റ്റൗവിൽ കാണിച്ചിട്ട് അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനിതിലേക്കിപ്പോൾ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് മൂത്ത് വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു വാളാമ്പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാളാമ്പുളി നമുക്ക് കുറച്ച് മതി, നമ്മളുടെ പുളിക്കനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അത് ഒരുപാട് തീയിലൊന്നും വെക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ആയൊരു ചെറിയൊരു ചൂടിൽ അതായാൽ മതി. അതിനുശേഷം നമ്മളിതെല്ലാം കൂടി മിക്സിയിലേക്ക് ഇടുക ചെയ്യുന്നത്. മിക്സിയിലിട്ടിട്ട് ആ വെളിച്ചെണ്ണയും കൂടിയും ഒഴിക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നാളികേരവും ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നാളികേരം ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുള്ളൂ, നമ്മളിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയെ ഉണ്ടാക്കുന്നുള്ളൂ. ചമ്മന്തി വളരെ ടേസ്റ്റിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി ഒരുപാട് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെയാണ് ഫൈനൽ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക. എല്ലാവരും ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കണ്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് അരച്ചെടുക്കുന്നില്ല കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല തരിയായിട്ടാണ് നമ്മളെപ്പോഴും ചമ്മന്തി അരച്ചെടുക്കേണ്ടത്. പണ്ടൊക്കെ നമ്മൾ കല്ലിലിട്ടാണ് അരക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ല തരി തരിയായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് തന്നെ നമ്മളത് അടിച്ചെടുക്കുക. അല്ലാതെ ഒരൊറ്റ ഇതിൽ അടിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് അരഞ്ഞു പോവും. അരഞ്ഞു പോവാതെ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ ആ ഒരു ചമ്മന്തിയുടെ ആ ഒരു ഫീലിലും ആ ഒരു ടേസ്റ്റിലും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക, കൂടാതെ ചാനൽ ഫോളോ ചെയ്യുക.